അപ്പോൾ ലേസർ ഓപ്പറേഷനിൽ ഫസ്റ്റ് വരുന്നത് പോപ്പുലേഷൻ ഇൻവേർഷനാണ് അല്ലേ. പോപ്പുലേഷൻ ഇൻവേർഷൻ കാരണം എങ്ങനെയാണ് ലേസർ ഉണ്ടാവുന്നതാണ്. ടു എൻഹാൻസ് ദ സിമുലേറ്റഡ് എമിഷൻ ഫോർ ലേസർ ഓപ്പറേഷൻ വി നീഡ് പോപ്പുലേഷൻ ഇൻവേർഷൻ. To achieve the population inversion in a semiconductor laser, we consider a PN junction or a heterojunction formed between degenerate semiconductors. അതായത് ഹോമോ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗാലിയം ആർസനൈഡ് അല്ലെങ്കിൽ ഒരു പി എൻ ജംഗ്ഷൻ്റെ രണ്ട് ഭാഗത്ത് പി റീജിയണും എൻ റീജിയണും ഉണ്ടാക്കിയിരിക്കുന്നത് സെയിം മെറ്റീരിയൽ ഉണ്ടായിരിക്കണം, സെയിം കോമ്പൗണ്ട് തന്നെ ആയിരിക്കും. എന്നാൽ ഹെട്രോ ജംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, ഈ ജംഗ്ഷൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന കോമ്പൗണ്ട്സ് ഡിഫറെൻ്റ് ആണ്. ഇവിടെ ഇരിക്കുന്നതാണ് ഗാലിയം ആൽസനൈഡ് ആണ്. ഈ ജംഗ്ഷൻ പി റീജിയൻ ആണെങ്കിൽ കൂടി എന്താണ്? അലുമിനിയം ഗാലിയം ആൽസനൈഡ് ആണ് ഇവിടെ ഇരിക്കുന്ന ഈ പറയുന്ന റീജിയണിലിരിക്കുന്ന കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ഇനി എൻ റീജിയൻ ആണെങ്കിലും അലുമിനിയം ഗാലിയം ആൽസനൈഡിനാണ്. ആ ഡോപ്പിംഗ് വഴി നമ്മൾ തന്നെ പി റീജിയനും എൻ റീജിയനാക്കി മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ അടുക്കാണ് നമ്മൾ ഈ വേറൊരു പി റീജിയൻ ഗാലിയം ആൽസനൈഡ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു ഹെട്രോ ജംഗ്ഷൻ പി എൻ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഓക്കെ, സെമി കണ്ടക്ടറാണ് ഈ കാണുന്നത്. അപ്പം ഹോമോ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പിയും എന്നും ഒരേ കോമ്പൗണ്ടും പിയും എന്നും ഡിഫറെൻറ്റ് കോമ്പൗണ്ട് ആയിട്ടുള്ളതാണ് ഹെട്രോ ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, this means that the doping level on both sides of the junction are highly enough that the Fermi level EFE is below the valence band edge on the p side and EFC is above the conduction band edge on the n side. നോക്കിയാൽ EFC ഈ ഒരു റീജിയണിലും EFE അതായത് ഫെർമി ലെവൽ, വാലൻസ് ബാൻഡ് ഫെർമി ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന് കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള രീതിയിലായിരിക്കും നമ്മളതിനെ ഹൈലി ഡോപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ഹെട്രോ ജംഗ്ഷനിൽ ആ രീതി ചെയ്തത് നമുക്ക് ഈ ഡയഗ്രത്തിൽ കാണാം. അപ്പോൾ നോക്കി, ഇവിടെ ഫെർമി ലെവലിൻ്റെ വാലൻസ് ബാൻഡ് ഉണ്ട്, ഇവിടെ ഫെർമി ലെവലിൻ്റെ കണ്ടക്ഷൻ ബാൻഡ് ഉണ്ട്. കണ്ടക്ഷൻ ബാൻഡിലുള്ള ഫെർമി ലെവലും വാലൻസ് ബാൻഡിലുള്ള ഫെർമി ലെവലും നമുക്കിവിടെ കാണാം. ഓക്കെ, ആ രീതിയിലാണ് ഇതിനെ നമ്മൾ എന്താക്കിയിരിക്കുന്നത്, ഡോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. When a sufficiently large bias is applied, a high injection occurs, that is, large concentration of electrons at holes are injected into the transition region. അല്ലേ, ഇവിടേക്ക് എന്ത് സംഭവിക്കുകയാണ്? ഒരുപാട് ഇലക്ട്രോൺസിനെ ഇങ്ങോട്ട് ട്രാൻസിഷൻ റീജിയനിലേക്ക് എമിറ്റ് ചെയ്യപ്പെടുകയാണ്. ആസ് എ റിസൾട്ട് the region D contains a large concentration of electrons in the conduction band and large concentration of holes in the valence band. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇവിടെ വളരെ വലിയ എമൗണ്ട് ഇലക്ട്രോൺസും ഇവിടെ വലിയൊരു എമൗണ്ട് ഹോൾസും ജനറേറ്റ് ചെയ്യപ്പെടുകയാണ്. ഫോർ എ ബാൻഡ് ടു ബാൻഡ് ട്രാൻസിഷൻ ദ മിനിമം എനർജി റിക്വയർഡ് ആസ് ദ ബാൻഡ് ഗ്യാപ്പ് എനർജി EG. Therefore, from the band diagram in figure we can write the condition necessary for population inversion is EFC minus EFE greater than എന്തായിരിക്കണം? EG ആയിരിക്കണം. അപ്പോൾ EGനേക്കാളും വളരെ വലിയ അല്ലെങ്കിൽ ഒരു ഉയർന്ന എനർജി ലെവലായിരിക്കണം EFCക്കും EFEക്കും ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ EFC മൈനസ് EFE ഗ്രേറ്റർ ദാൻ കിട്ടുന്ന വാല്യൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? EGനേക്കാളും വളരെ വലിയ വാല്യൂ ആയിരിക്കും നമുക്ക് ഉണ്ടാവേണ്ടത്. എന്നാൽ മാത്രമേ പോപ്പുലേഷൻ ഇൻവേർഷൻ നടക്കത്തുള്ളൂ. ഇനി ആ പോപ്പുലേഷൻ ഇൻവേർഷൻ സംഭവിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു ഡയഗ്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ നോക്കിയേ, EC കണ്ടക്ഷൻ ബാൻഡ് നമ്മളിവിടെ ജനറേറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസ് ഇവിടെ നിന്ന് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഫീൽഡ് കൊടുക്കുന്ന സമയത്ത് ഈ കണ്ടക്ഷൻ ബാൻഡ് അല്ലെങ്കിൽ വാലൻസ് ബാൻഡിലുള്ള ഇലക്ട്രോൺസ് എങ്ങോട്ടേക്ക് പോകും? വാലൻസ് ബാൻഡിലുള്ള അല്ലെങ്കിൽ ഇവിടെ ജനറേറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസ് നമ്മുടെ കണ്ടക്ഷൻ ബാൻഡിൽ ഇലക്ട്രോൺസ് എങ്ങോട്ടേക്ക് വരും? കണ്ടക്ഷൻ ബാൻഡിൽ നമ്മൾ ഒരു എന്താ പറയുക, അബ്സോർപ്ഷൻ വഴി മുകളിലേക്ക് അത് എത്തുകയാണ് ഇലക്ട്രോൺസ്, പക്ഷേ താഴേക്ക് തിരിച്ചു വരുന്നില്ല. ഇവിടെ ഈ ഒരു ഗ്യാപ്പിൽ അത് കൺഫൈൻ ചെയ്യാണ്. ആ കൺഫൈൻ ചെയ്ത ഇലക്ട്രോൺസ് എല്ലാം കൂടെ എങ്ങോട്ടേക്ക് വരും? ഒറ്റടിക്കാണ് നമ്മൾ താഴേക്ക് ഈ പറയുന്ന ഈ വാലൻസ് ബാൻഡിലേക്ക് തിരിച്ചു വരുന്നത്. ആ തിരിച്ചു വരുന്ന സമയത്ത് ജനറേറ്റ് ചെയ്യുന്ന എനർജി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു കൂട്ടത്തോടുള്ള ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയാണ് താഴേക്ക് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു സ്ട്രെങ്ത്ത്, ലൈറ്റിൻ്റെ സ്ട്രെങ്ത്ത് എന്ന് പറയുന്നത് വളരെ കൂടിയ സ്ട്രെങ്ത് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ ലേസറിന് അത്രയും ഒരു പ്രോപ്പർട്ടി ഉണ്ടാകാൻ കാരണം, ഒരു ഷാർപ്പ് പ്രോപ്പർട്ടി വരാൻ കാരണം. ഓക്കെ, അതായത് ഒരു ബഞ്ച് ഓഫ് ഇലക്ട്രോൺസാണ് താഴേക്ക് വരുന്നത്. ആ ബഞ്ച് ഓഫ് ഇലക്ട്രോൺസ് എന്ത് സംഭവിക്കുന്നത്? ബഞ്ച് ഓഫ് ഫോട്ടോൺസ് പുറത്തേക്ക് വിടുകയാണ്. എല്ലാം കൂടി ചേർന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഒരു മോണോക്രോമാറ്റിക്, അതായത് അതെല്ലാം ജനറേറ്റ് ചെയ്യുന്ന
ലൈറ്റ് ഫോട്ടോൺസിൻ്റെ ഫേസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യുന്ന ലൈറ്റിൻ്റെ ഫേസ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. അപ്പോൾ എല്ലാം കൂടെ ഒരു ബഞ്ച് ചെയ്തൊരു ഒരു ഫോർമാറ്റിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് വളരെ ഹൈ ആയിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഈ പറയുന്ന ഹോമോ ജംഗ്ഷൻ ആണെങ്കിലും ഹെറ്ററോ ജംഗ്ഷൻ ആണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹോമോ ജംഗ്ഷൻ ആണെങ്കിൽ വളരെ ഈ പറയുന്ന ഹെറ്ററോ ജംഗ്ഷനിൽ കിട്ടുന്ന അത്രയും നമുക്ക് ഇൻറ്റൻസിറ്റി കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോൺസ് ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് അത് കുറേശ്ശെ ആയിട്ട് എന്ത് ചെയ്യും, റീകമ്പൈൻ ചെയ്യും. അപ്പം ഈ നമുക്ക് പറയുന്ന ഈ ബഞ്ച് ഓഫ് ക്വാണ്ടിറ്റി ഓഫ് ബഞ്ച് നമുക്ക് കുറവായിരിക്കും ഇവിടെ ഈ ഹോമോ ജംഗ്ഷനിൽ. ഇനി അതിൻ്റെ കമ്പാരിസണിലേക്ക് വരികയാണ്. കമ്പാരിസൺ ഓഫ് സം ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് homo junction laser and double heterojunction laser. Second from the top row shows the energy band diagram under the forward bias. Okay, energy band diagram ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. The refractive index ranges for a homo junction laser is less than 1%. അല്ലെ, 1% ആണ് അതിന് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ചേഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഹെറ്ററോ ജംഗ്ഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ ഡബിൾ ഹെറ്ററോ ജംഗ്ഷൻ ലേസർ ആണെങ്കിൽ ഈസ് 5% ആണ് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് ഇവിടെ ഉണ്ടാകുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിയും അതുപോലെ അതിൻ്റെ ക്രൊമാറ്റിസിറ്റിയും എന്താണ് കിട്ടുന്ന അതിൻ്റെ ഒരു ഹോമോജിൻ എന്താ പറയുന്നത് മോണോക്രോമാറ്റിസിറ്റി അത് വളരെ കുറച്ച് കുറവാണ് ഇവിടെ ഹോമോ ജംഗ്ഷൻ ട്രാൻസിസ്റ്റ് ലേസറിൽ. അതേസമയത്ത് ഹെറ്ററോ ജംഗ്ഷനിലാണെങ്കിൽ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഷാർപ്പായിട്ടുള്ള ഒരു എന്താണ് ഉണ്ടാകുന്നത്, ഷാർപ്പായിട്ടുള്ള ഒരു വേവ് അല്ലെങ്കിൽ ലൈറ്റാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. ദ കൺഫൈൻമെൻറ്റ് ഓഫ് ലൈറ്റ് ഈസ് ഷോൺ ഇൻ ദ ബോട്ടം റോ. ഇതാണ്. ഇനി കാരിയർ ആൻഡ് ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ്. നമ്മൾ നേരത്തെ ഇതുവരെ പറഞ്ഞതാണ് സ്റ്റിമുലേറ്റഡ് എമിഷൻ വഴിയാണ് പോപ്പുലേഷൻ ഇൻവേർഷൻ വഴിയുള്ള ഒരു ലേസർ ജനറേഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി പറയാൻ പോകുന്നത് കാരിയർ ആൻഡ് ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ് വഴി എങ്ങനെ നമുക്ക് ലേസർ ജനറേറ്റ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, ആസ് ക്യാൻ ബി സീൻ ദ ഡബിൾ ഹെറ്ററോ ജംഗ്ഷൻ ലേസർ, the carriers are confined on both sides of the active region by the heterojunction barriers, whereas the homojunction lasers, the carriers can move away from the inactive region where the radiative recombination occurs. അതായത് ഇവിടെ നോക്കിയാൽ മതി, ഇവിടെ 3 ലെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ലെയർ 3, ലെയർ 2, ലെയർ 1 3 കോമ്പൗണ്ടുകളാണ്. സെൻട്രൽ കാണിച്ചിരിക്കുന്ന ഒരു ആക്റ്റീവ് റീജിയൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആക്റ്റീവ് റീജിയൻ ഉണ്ടാകുന്ന പിന്നെ വേവ് ഫോം ഈ പറയുന്ന ലേസർ ഉണ്ടാകുന്ന ലേസർ എന്നാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഹെൽപ്പ് ചെയ്ത് അല്ലെങ്കിൽ എയ്ഡ് ചെയ്തുകൊണ്ടാണ് അത് പോകുന്നത്. അപ്പോൾ എയ്ഡ് ചെയ്ത് പോകുന്ന സമയത്ത് ഒന്ന് മറ്റൊന്നിനെ എൻഹാൻസ് ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ ഒരു എൻഹാൻസ് ചെയ്ത് കിട്ടുന്ന ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ് ആണ് നമുക്ക് ഈ പറയുന്ന ലേസറിലൂടെ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് പുറത്ത് കിട്ടുന്ന ലേസർ എന്ന് പറയുന്നത്. ഓക്കെ, നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു ഹെറ്ററോ ജംഗ്ഷനിൽ ഒന്നിച്ച് ബഞ്ചസ് ഓഫ് ഇലക്ട്രോൺസ് താഴെ വരുമ്പോൾ കിട്ടുന്ന ഇലക്ട്രോൺസ്, അതോടൊപ്പം തന്നെ ഈ ഒരു ആക്റ്റീവ് റീജിയനിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഓരോ റിഫ്ലക്ഷനും എന്താണ് ഈ പറയുന്ന ഇതിനെ എയ്ഡ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എയ്ഡിങ് കാരണം ഉണ്ടാകുന്ന ഒരു ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ് മുഖേനയാണ് ഒരു ലേസർ നമുക്കിതിൻ്റെ പുറത്ത് നമുക്ക് കിട്ടുന്നത്. ഇൻ DH ലേസർ both sides of the active region of the heterojunction barriers, whereas the homojunction laser, the carriers can move away from the active region where the radiative recombination occurs. Okay, നമ്മൾ നേരത്തെ പറഞ്ഞ പോയിൻ്റാണ് away from the active region എന്ന് പറയുന്നത്. ഓക്കെ, ഇനി in DH laser the optical field is also confined within the active region by the abrupt reduction of the refractive index inside the active region. അതായത് ഈ ഒരു ആക്റ്റീവ് റീജിയൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സും ഇതിൻ്റെ അപ്പുറത്തും വച്ചിരിക്കുന്ന ഏരിയ ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്നത് അബ്രപ്റ്റ് ചേഞ്ചാണ്. പെട്ടെന്നുള്ള ചേഞ്ചാണ് ഉണ്ടാവുക, ഒരു ഗ്രാജുവൽ ചേഞ്ച് അല്ല ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് നേരത്തെങ്കിലും ഈ പറയുന്ന ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ് നിലനിർത്താൻ കഴിയും. അതായത് ജനറേറ്റ് ചെയ്യുന്ന ലേസറിനെ അവിടെ കുറച്ച് നേരം നമുക്ക് നിർത്താൻ കഴിയും. ആ കൺഫൈൻ ചെയ്യുന്ന ലേസേഴ്സ് വീണ്ടും അതിനകത്ത് ഇതുപോലുള്ള ലേസർ ജനറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു ബഞ്ച് ഓഫ് ലൈറ്റ് കൂടിയ ഇൻറ്റൻസിറ്റിയാണ് പുറത്തേക്ക് വരുന്നത്. ദ ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ് ക്യാൻ ബി എക്സ്പ്ലെയിൻഡ് ഇൻ ഫിഗർ 21. ഇതാണ് ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റിൽ നമ്മൾ പറയുന്നത്. വിച്ച് ഷോസ് ദ 3-layer ഡയലക്ട്രിക് വേവ് ഗൈഡ് വിത്ത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സസ് N1, N2 ആൻഡ് N3
okay, N1, N2 and N3, where an active layer is sandwiched between two confining layer അല്ലേ, കൺഫൈനിങ് ലെയറിൻ്റെ അടുക്കാണ് ഇത് സാൻഡ്വിച്ച് വെച്ചിരിക്കുന്നത്, ആക്റ്റീവ് റീജിയൻ വെച്ചിരിക്കുന്നത്. അണ്ടർ ദ കണ്ടീഷൻ N1 greater than N2 greater than N3 or equal to N3, the ray angle theta 12 at the layer 1 or layer 2 interface, layer 2 ഇൻ്റർഫേസിലുള്ള തീറ്റ 12 എന്ന് പറയുന്നത് എന്താണ്, exceeds the critical angle given by the Snell's law. അത് ക്രിട്ടിക്കൽ ആംഗിളിൻ്റെ എക്സീഡ് ചെയ്തുകൊണ്ട് തന്നെ തിരിച്ചതെന്ത് ചെയ്യാണ്, മുകളിലേക്ക് പോവാണ്, അത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോവാണ്. അതോടൊപ്പം തന്നെ തീറ്റ 23 എന്ന് പറയുന്ന ഒരു ആംഗിൾ എന്ന് പറയുന്നത് എന്താണ്, ഈ പറയുന്ന ക്രിട്ടിക്കൽ ആംഗിൾ എക്സീഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടുന്ന് സമയത്ത് അത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ വഴിയാണ് ഇതിൻ്റെ അകത്തോടെ ഒപ്റ്റിക്കൽ ഈ പറയുന്ന ലേസർ കടന്നു പോകുന്നത്. Therefore, when the refractive index of the active layer is larger than index of its surrounding layer, the propagation of the optical radiation is guided അല്ലേ, അതിനുള്ളിലൂടെ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ. So it will be confined in that active region in a direction parallel to the layer interfaces. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മറ്റൊരു രീതിയിലൂടെ ലേസർ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ we can define a confinement factor lambda, which is the ratio of the light intensity within the active region, active layer, to the sum of the light intensity both within outside the active layer. അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഉണ്ടാകുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിയും ആക്റ്റീവ് റീജിയൻ ഉണ്ടാകുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിയും തമ്മിലുള്ള റേഷ്യോ ആണ് ഈ പറയുന്ന കൺഫൈൻമെൻറ്റ് ഫാക്ടർ ലാംഡ എന്ന് പറയുന്നത്. ഇപ്പോൾ 1 minus lambda is equal to or approximately equal to 1 minus exponential minus C delta n d, where C is the constant, delta n is the difference in the refractive index, and d is the thickness of the active layer. It is the clear that larger delta n and d are the higher the confinement factor lambda. Okay, അപ്പോൾ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത്, നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ലേസർ ജനറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന നെക്സ്റ്റ് മെത്തേഡ് ഒപ്റ്റിക്കൽ കാവിറ്റി ആൻഡ് ഫീഡ്ബാക്ക് മെത്തേഡാണ്. നമ്മൾ രണ്ട് മെത്തേഡ് പഠിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ മെത്തേഡാണ് ഒപ്റ്റിക്കൽ കാവിറ്റി ആൻഡ് ഫീഡ്ബാക്ക് മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു മെത്തേഡിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്, വി ഹാവ് കൺസിഡേർഡ് ദ കണ്ടീഷൻ നെസസറി ടു പ്രൊഡ്യൂസ് ലേസർ ആക്ഷൻ. പോപ്പുലേഷൻ ഇൻവേർഷൻ അല്ലേ, പോപ്പുലേഷൻ ഇൻവേർഷൻ വഴിയാണ് നമ്മൾ ഈ പറയുന്ന ഈ ലേസർ ജനറേറ്റ് ചെയ്യുന്നത്. ഫോട്ടോൺസ് റിലീസ്ഡ് ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ആർ ലൈക്ലി ടു കോസ് ഫർദർ സ്റ്റിമുലേഷൻസ്. അപ്പോൾ അത് ഈ പറയുന്ന ഫോട്ടോൺസ് റിലീസ് ചെയ്യുന്ന അല്ലെങ്കിൽ റിലീസ് ചെയ്യുന്ന ഫോട്ടോൺസ് കാരണം, അത് മുകളിൽ നിന്ന് ഈ പറയുന്ന പോപ്പുലേഷൻ ഇൻവേർഷൻ വഴി താഴേക്ക് വരുന്ന ഈ ഫോട്ടോൺസിനെ അല്ലെങ്കിൽ സിമുലേറ്റഡ് എമിഷൻ വഴി വരുന്ന ഫോട്ടോൺസിനെ എന്ത് ചെയ്യുന്നു, ഈ ആർ ലൈക്ലി ടു കോസ് ഫർദർ സ്റ്റിമുലേഷൻ ആസ് ലോങ് ആസ് ദർ ഈസ് എ പോപ്പുലേഷൻ ഇൻവേർഷൻ. ഈ പോപ്പുലേഷൻ ഇൻവേർഷൻ സംഭവിക്കുന്നതോടൊപ്പം തന്നെ എന്ത് സംഭവിക്കുന്നുണ്ട്, വീണ്ടും ഒരു പോപ്പുലേഷൻ ഇൻവേർഷൻ സംഭവിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു, കുറച്ച് ഇലക്ട്രോൺസ് നമ്മുടെ ഈ എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് പോകുന്നു, അവിടെ നിന്നൊരു ബഞ്ചായിട്ട് തിരിച്ചു വരുന്ന ഈ പറയുന്ന ലൈറ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പുറത്തേക്ക് വിടാതെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ലൈറ്റിനെ ഉപയോഗിച്ച് വീണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് എമിഷൻ വീണ്ടും നമ്മൾ ഉണ്ടാക്കുകയാണ്. അതായത് കുറച്ചും കൂടെ ഇലക്ട്രോൺസ് നമ്മൾ ആ എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു വീണ്ടും ഒരു എൻലാർജ് ചെയ്ത് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ചുണ്ടാക്കി, അത് വെച്ചിട്ട് വീണ്ടും ഉണ്ടാക്കി, അപ്പോൾ ഈ ലൈറ്റ് നമ്മൾ പുറത്തേക്ക് വിടുന്നില്ല. അങ്ങനെയാണ് ഒരു ക്യാവിറ്റിൻ്റെ അകത്ത് നമ്മൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പിടിച്ചു വെച്ചുകൊണ്ട് നമ്മൾ ഒരു ഫീഡ്ബാക്ക് പോലെ അത് വർക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ക്യാവിറ്റിൻ്റെ അകത്തുള്ള ഫീഡ്ബാക്ക് പോലെ അങ്ങനെ വർക്ക് ചെയ്തും ഒരു പർട്ടിക്കുലർ ലെവൽ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അതിനെ എന്ത് ചെയ്യുള്ളൂ, പുറത്തേക്ക് എടുക്കത്തുള്ളൂ. ദിസ് ഈസ് ദ ഫിനോമിനൻ ഓഫ് ഒപ്റ്റിക്കൽ ഗെയിൻ. അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഒപ്റ്റിക്കൽ ഗെയിൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. ദ ഗെയിൻ ഒബ്റ്റെയിൻഡ് ഇൻ എ സിംഗിൾ ട്രാവൽ ഓഫ് ആൻ ഒപ്റ്റിക്കൽ വേവ് ഡൗൺ ലേസർ ക്യാവിറ്റി സ്മോൾ. അതായത് ഒരു എന്താ പറയുക, സിംഗിൾ ട്രാവൽ, അതായത് പെട്ടെന്ന് ഒരു ഒന്നിച്ചുള്ളൊരു ബഞ്ച് ഓഫ് പോപ്പുലേഷൻ ഇൻവേർഷൻ കാരണം ഉണ്ടാകുന്ന എമിഷൻ, അത് കാരണം ഉണ്ടാകുന്ന ഒരു സിംഗിൾ ട്രാവൽ കാരണം ഉണ്ടാകുന്ന ലേസർ എന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ എന്താ പറയുക, ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ സ്മോൾ ആയിരിക്കും. ടു ഇൻക്രീസ് ദ ഗെയിൻ
മൾട്ടിപ്പിൾ പാസസ് ഓഫ് വേവ് മസ്റ്റ് ഒക്കർ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, വീണ്ടും അതെന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സമയത്ത് അതിനെ ആംപ്ലിഫൈ ചെയ്യണം. ഓക്കെ, ദിസ് ഈസ് അച്ചീവ്ഡ് യൂസിങ് മിറർ പ്ലേസ്ഡ് അറ്റ് ദ ഐദർ എൻഡ് ഓഫ് ദി ക്യാവിറ്റി ഷോൺ ആസ് ദ റിഫ്ലക്ഷൻ പ്ലെയിൻ അറ്റ് ദ ലെഫ്റ്റ് സൈഡ് ആൻഡ് റൈറ്റ് സൈഡ് ഓഫ് ദി ഫിഗർ. In figure, for a semiconductor laser, the cleaved end of the crystal forming the device can act as the mirror for a gallium arsenide device, cleaving along the plane, creating two parallel identical mirrors. Concept ഇത്രയേ ഉള്ളൂ. ഒരു ലേസറിൻ്റെ മെറ്റീരിയലിൻ്റെ രണ്ട് ഭാഗത്തും മിറർ വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഫുള്ളി റിഫ്ലക്റ്റഡ് ആയിട്ടൊരു മിററും മറ്റു ഭാഗത്ത് ഒരു സെമി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മിറർ വെച്ചിട്ടുണ്ട്. അപ്പം ഈ മിററിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഒരു എമിഷൻ ഉണ്ടാക്കി. അപ്പം എന്ത് ചെയ്തു, കുറച്ച് ഇലക്ട്രോൺസ് സപ്ലൈ കൊടുത്ത സമയത്ത് കുറച്ച് ഇലക്ട്രോൺസ് മുകളിലേക്ക് പോയി. മുകളിലേക്ക് അപ്പം തന്നെ എന്ത് ചെയ്യും, ആ ഒരു ബഞ്ച് ഓഫ് ഇലക്ട്രോൺസിനെ അവിടെ നിന്ന് താഴേക്ക് തിരിച്ച് കൊണ്ടുവരുന്നു. ആ സമയത്ത് ഉണ്ടാകുന്ന ലേസർ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ പുറത്തേക്ക് വിടുന്നില്ല. ആ പുറത്തേക്ക് വിടാതെ നമ്മൾ ആ മിററിൻ്റെ റിഫ്ലക്ഷൻ കാരണം ആ ഒരു ക്യാവിറ്റിൻ്റെ അകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കും, ഇതിൻ്റെ എനർജി അബ്സോർബ് ചെയ്തുകൊണ്ട് അടുത്ത ഇലക്ട്രോൺസ് എന്ത് ചെയ്യും, മുകളിലേക്ക് പോകും. ഈ മുകളിലേക്ക് പോകുന്ന ഇലക്ട്രോൺസ് എല്ലാം കൂടെ ബഞ്ച് ചെയ്തിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, താഴേക്ക് വരുന്നു. അപ്പോൾ നേരത്തെ ഉണ്ടായ ഈ ഫോട്ടോൺസും ഇപ്പോൾ ഉണ്ടായ ഫോട്ടോൺസും തമ്മിൽ വീണ്ടും ബഞ്ച് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും ഒരു ഹയർ ഒരു ഫ്ലോ ഓഫ് ലേസർ അവിടെ ഉണ്ടാകുന്നു. ഈ ലേസറിൻ്റെ ഫ്ലോ കാരണം വീണ്ടും ജനറേറ്റ് ചെയ്യുന്ന 2-3 എന്താ പറയുക ആക്ഷൻ കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഹൈ ഗെയിൻ ലേസർ ആയിരിക്കും പുറത്തേക്ക് വരുന്നത്. Sometimes the back mirror of the laser is metallized to enhance the reflectivity. The reflectivity R at each mirror can be calculated as where n bar is the refractive index in the semiconductor corresponding to the wavelength lambda. N is the generally a function of lambda. അപ്പം ഒരു പ്രത്യേക ലെവൽ കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നേരത്തെ ജനറേറ്റ് ചെയ്ത ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ ക്യാവിറ്റിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേക ഗെയിൻ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സെമി ട്രാൻസ്പെറൻറ്റ് മിററിലൂടെ ഈ ലൈറ്റ് പെനട്രേറ്റ് ചെയ്ത് പുറത്തേക്ക് വരും. ലൈറ്റ് എന്ന് പറഞ്ഞാൽ ലേസർ പുറത്തേക്ക് വരും. ഇതിൻ്റെ ഡയഗ്രാമാണ് കാണിച്ചിരിക്കുന്നത്. ഡിഫറെൻറ്റ് ടൈപ്പ് സെമി കണ്ടക്ടർ ലേസറാണ് കാണിച്ചിരിക്കുന്നത്. ഫാബ്രിക് പെറൗട്ട് ക്യാവിറ്റി കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞാൽ ഹോമോ ജംഗ്ഷൻ ലേസറാണ്. ഇതാണ് ഹോമോ ജംഗ്ഷൻ ലേസർ. ഇത് ഡബിൾ ഹൈഡ്രോ ജംഗ്ഷൻ ലേസറാണ്. പിന്നെ സ്ട്രൈപ്പ് ജിയോമെട്രി ഡബിൾ ഹൈഡ്രോ ജംഗ്ഷൻ ലേസറാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി, ഹോമോ ജംഗ്ഷൻ ലേസറും ഹെട്രോ ജംഗ്ഷൻ ലേസറും. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു മിറർ ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് സെമി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മിറർ. ഇതിൻ്റെ അകത്തൊരു ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒപ്റ്റിക്കൽ ക്യാവിറ്റിയാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക, അല്ലെങ്കിൽ ആക്റ്റീവ് റീജിയനിൽ ഉണ്ടാവുക. ഈ ആക്റ്റീവ് റീജിയനിൽ ഒപ്റ്റിക്കൽ കൺഫൈൻമെൻറ്റ് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നത് കാരണം ഒരു കൺഫൈൻമെൻറ്റും ഒരു ആംപ്ലിഫിക്കേഷനും ഉണ്ടാവും. ആ ആംപ്ലിഫിക്കേഷൻ ഒരു പർട്ടിക്കുലർ ലെവൽ കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ലേസറിൻ്റെ പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് ഭയങ്കര കൂടിയ ഇൻറ്റൻസിറ്റിയുള്ള എന്തുണ്ടാക്കാൻ പറ്റും, ലേസർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ സെമി ട്രാൻസ്പെറൻറ്റിൻ്റെ അതിൻ്റെ ഒരു ഗെയിന് നമുക്ക് സെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള ലേസർ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് ഫോട്ടോ ഡിറ്റക്ടേഴ്സാണ്. അപ്പോൾ നമ്മൾ ഏതൊക്കെ പറഞ്ഞു, LED, വിസിബിൾ LED പറഞ്ഞു, IR LED പറഞ്ഞു, ലേസർ പറഞ്ഞു. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഫോട്ടോ ഡിറ്റക്ടേഴ്സാണ്. Photo detectors are semiconductor devices that can convert to optical signals into electrical signals. അല്ലേ, ഒപ്റ്റിക്കൽ സിഗ്നലിനെ ഇലക്ട്രിക്കൽ സിഗ്നലാക്കി മാറ്റുന്ന സെൻസറുകളാണ് ശരിക്കും ഫോട്ടോ ഡിറ്റക്ടേഴ്സ് എന്ന് പറയുന്നത്. ദ ഓപ്പറേഷൻ ഓഫ് ഫോട്ടോ ഡിറ്റക്ടർ ഇൻവോൾവ്സ് 3 സ്റ്റെപ്സ്. ഏതൊക്കെയാണ്? കാരിയർ ജനറേഷൻ ബൈ ഇൻസിഡൻറ്റ് ലൈറ്റ് കാരണം ഉണ്ടാകുന്ന ജനറേഷൻ ഓഫ് കാരിയർ ജനറേഷൻ, അതുപോലെ കാരിയർ ട്രാൻസ്പോർട്ട്, അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ ബൈ what current gain mechanism by may be present and the interaction of the current with the external circuit to provide the output. നമുക്കറിയാം, ലൈറ്റ് വീഴുന്ന സമയത്ത് ഒരു കാരിയർ ഉണ്ടാകുന്നു, ജനറേറ്റ് ചെയ്യുന്നു, അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു, അതിനെ മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് അടുത്ത എക്സ്റ്റേണൽ സർക്യൂട്ടിലൂടെ പാസ് ചെയ്യുന്നു. ഇത്രയും പ്രൊസീജിയറാണ് നമുക്ക് ഇതിനകത്തുള്ളത്. ഇനി ഫോട്ടോ ഡിറ്റക്ടേഴ്സ് ഹാവ് എ ബ്രോഡ് റേഞ്ച് ഓഫ് ആപ്ലിക്കേഷൻസ്. നമുക്കറിയാം ഫോട്ടോ ഡിറ്റക്ടേഴ്സ് വളരെ വൈഡായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെൻസറാണ്, including infrared sensors in opto-isolators and detectors for optical fiber communication. For these applications, the photo detectors must have high sensitivity at the operating wavelength, high response speed and low noise. In addition,
The photodetector should be compact, use low biasing voltages or current and reliable under the required operating conditions. അല്ലേ, നമുക്കറിയാം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, വളരെ കോമ്പാക്റ്റ് ആയിരിക്കണം, ലോ വോൾട്ടേജ് ബയാസിങ് നമുക്ക് അതിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതൊക്കെയാണ് ഈ പറയുന്ന ഫോട്ടോ ഡിറ്റക്ടേഴ്സിൻ്റെ പ്രത്യേകതയും. ഫോട്ടോ ഡിറ്റക്ടേഴ്സിൽ വരുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ഫോട്ടോ കണ്ടക്ടേഴ്സ്. Photo conductors consist of simply a slab of semiconductor with ohmic contacts at both end of the slab. അത് നമ്മുടെ LDR ഒക്കെ പോലെ ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്റർ ഒക്കെ അല്ലേ, അതൊക്കെ പറയുന്നത് എന്താണ്, ഒരു സെമി കണ്ടക്ടർ മെറ്റീരിയൽ ആണ്, അല്ലെങ്കിൽ സെമി കണ്ടക്ടർ കമ്പോണൻ്റ് ആണ്, അല്ലെങ്കിൽ ഡിവൈസ് ആണ്. അതിനകത്ത് ലൈറ്റ് വീഴുന്ന സമയത്ത് അതിനകത്ത് പിന്നെ കാരിയേഴ്സ് ജനറേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ റെസിസ്റ്റൻസ് കുറയുന്നു. ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്റർ ആണല്ലോ, റെസിസ്റ്റൻസ് കുറയാണ് ചെയ്യുക. ലൈറ്റ് വീഴുമ്പോൾ റെസിസ്റ്റൻസ് കുറയുന്നു. അപ്പോൾ റെസിസ്റ്റൻസ് കുറയുന്ന സമയത്ത് അതിലൂടെ പോകുന്ന കറണ്ട് ഫ്ലോ കൂടുന്നു. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഡാർക്ക് ഡിറ്റക്ഷൻ അല്ലെങ്കിൽ ലൈറ്റ് ഡിറ്റക്ഷനൊക്കെ നമുക്ക് അതിലൂടെ ചെയ്യാൻ കഴിയും. When incident light falls on surface of the photoconductor, electron hole pairs are generated either by band to band transition, intrinsic or by transition involving forbidden gap energy levels. നമ്മൾ രണ്ട് രീതിയിലുള്ള ഫോട്ടോ കണ്ടക്ടേഴ്സ് ഉണ്ട്, ഇൻട്രൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സും എക്സ്ട്രൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സും. ഇൻട്രൻസിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇമ്പ്യൂരിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. ഇമ്പ്യൂരിറ്റീസ് എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഡയറക്റ്റ് ബാൻഡ് ഗ്യാപ്പ് ആയിരിക്കും. ഇവിടുന്ന് ഇവിടേക്ക് ഡയറക്റ്റ് നമുക്ക് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്ന ഒരു സെമി കണ്ടക്ടേഴ്സാണ് ഇൻട്രൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ എക്സ്ട്രൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സ് അങ്ങനെയല്ല, അതിൻ്റെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് അതിനുള്ളത്. റിസൾട്ടിങ് ഇൻ ആൻ ഇൻക്രീസ് ഇൻ ദ കണ്ടക്ടിവിറ്റി ഫോർ ഇൻക്രീസ് ഇൻ ദ കണ്ടക്ടിവിറ്റി, forbidden gap energy levels. Extrinsic, resulting in an increase in the conductivity. For intrinsic photoconductors, the conductivity is given by sigma is equal to Q into mu n plus mu p into p. Mu n എന്ന് പറയുന്നത് എന്താ പറയുക, പെർമിറ്റിവിറ്റി ഓഫ് n അല്ലേ, അതുപോലെ തന്നെ p നമ്പർ ഓഫ് n region, number of carriers in n region, number of carriers in p region. Okay. Intrinsic photoresistors, undoped semiconductor. എന്താണ് undoped semiconductor ആണ്. These are pure semiconductor materials such as silicon or germanium. Electrons get excited from valence band to conduction band when photons of enough energy falls on it and number of charge carriers are increases. അതാണ് നമ്മുടെ നോർമൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ LDRനകത്ത് സംഭവിക്കുന്നത്. The increase in conductivity under illumination is mainly due to the increase in the number of carriers. In extrinsic photoresistors, these are the semiconductors. എക്സ്ട്രിൻസിക് അല്ലെങ്കിൽ ഇൻട്രൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എക്സ്ട്രിൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സ് എന്ന് വിളിക്കാം, തിരിച്ചും വിളിക്കാം. ഫോട്ടോ റെസിസ്റ്റേഴ്സ് എന്നും എക്സ്ട്രിൻസിക് ഫോട്ടോ റെസിസ്റ്റേഴ്സ് എന്നും വിളിക്കാം. രണ്ടും സെയിം, ഒന്നും റെസിപ്രോക്കൽ ആണല്ലോ, കണ്ടക്ടേഴ്സും റെസിസ്റ്റേഴ്സും. ദീസ് ആർ ദ സെമി കണ്ടക്ടർ മെറ്റീരിയൽസ് ഡോപ്ഡ് വിത്ത് ഇംപ്യൂരിറ്റീസ് which are called as dopants. These dopants create new energy bands above the valence band which are filled with electrons. Hence this reduces the band gap and less energy is required in exciting them. Extrinsic photoresistors are generally used for the long wavelength. അതായത് ഈ പറയുന്ന ഇൻട്രൻസിക് ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഡോപ്പിംഗ് ഒന്നുമില്ല. ഡോപ്പിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ വന്ന് വീഴുന്ന ലൈറ്റ് കാരണം ഉണ്ടാകുന്ന കാരിയേഴ്സ് എന്ന് പറയുന്നത് കുറവാന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ലൈറ്റ് വന്ന് വീഴണം. എന്നാൽ മാത്രമേ അതിനകത്ത് കാരിയേഴ്സ് വളരെ ഒരു ഡിറ്റക്റ്റബിൾ ലെവലിലേക്ക് അതിൻ്റെ കാരിയേഴ്സ് ജനറേറ്റ് ചെയ്യത്തുള്ളൂ. എന്നാൽ എക്സ്ട്രിൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സിലാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, അതിൻ്റെ അകത്ത് ഈ പറയുന്ന നമ്മുടെ ഡോപ്പൻസ് ആഡ് ചെയ്തുകൊണ്ട് ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ കണ്ടക്ടിവിറ്റി കുറച്ചും കൂടെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്, അതിന് ഡിഫറൻസിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതായത് വളരെ ചെറിയ ലൈറ്റ് വീഴുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക, ഈ പറയുന്ന മെറ്റീരിയൽസ് നമ്മൾ പിന്നെ ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്തുകൊണ്ട് അതിൻ്റെ എനർജി ബാൻഡ് നമ്മൾ കുറയ്ക്കുന്നതുകൊണ്ട് കാരണം എന്താണ്, ചെറിയ ലൈറ്റ് വീഴുന്ന സമയത്ത് ആണെങ്കിൽ കൂടി എന്താണ് അതിനകത്ത് വലിയ രീതിയിലുള്ള ഒരു നമുക്ക് ഡിറ്റക്റ്റബിൾ ആയിട്ടുള്ള ഒരു കൈരസ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം, വളരെ ലോങ് വേവ് ലെങ്ത് കൂടുതലുള്ള അല്ലെങ്കിൽ ലോങ് വേവ് ലെങ്ത്തുള്ള
പറയുന്ന എനർജി കുറഞ്ഞ പിന്നെ ലൈറ്റിനെ ഡിറ്റക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന എക്സ്ട്രിൻസിക് ഫോട്ടോ കണ്ടക്ടേഴ്സ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും അല്ലേ. വളരെ ചെറിയ ലൈറ്റ് വന്ന് വീഴുന്ന സമയത്ത് നമുക്കതിനെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. മറ്റേതിനൊക്കെ നമുക്ക് അൾട്രാ വയലറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹൈ എനർജിയുള്ള ലൈറ്റ് വന്ന് വീണെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. പക്ഷേ എക്സ്ട്രിൻസിക് ഫോട്ടോ റെസിസ്റ്റേഴ്സ് ആണെങ്കിൽ എന്ത് സംഭവിക്കണം, ഇമ്പ്യൂരിറ്റീസ് ആഡ് ചെയ്താണെങ്കിൽ അതിൻ്റെ എനർജി ലെവൽ കുറവായിരിക്കും, അല്ലെങ്കിൽ എനർജി ബാൻഡ് കുറവായിരിക്കും. ചെറിയ ലൈറ്റ് വീഴുമ്പോഴത്തേക്കും ഒന്ന് സംഭവിക്കും, അതിനകത്ത് ഒരുപാട് കൈറസ് ജനറേറ്റ് ചെയ്യുന്നു. അത് നമുക്ക് ഡിറ്റക്റ്റബിൾ ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് മാറുകയും ചെയ്യുന്നു. ഫോർ ദ എക്സ്ട്രിൻസിക് ഫോട്ടോ കണ്ടക്ടർ, photo excitation may occur between the band edge and an energy level in the energy gap. In this case, the long wavelength cutoff is determined by the depth of the forbidden gap energy level. ഫോട്ടോ ഡയോഡ് അല്ലേ, ഫോട്ടോ ഡിറ്റക്ടേഴ്സ് നമ്മൾ ഫോട്ടോ കണ്ടക്ടേഴ്സ് പറഞ്ഞു, ഇനി ഫോട്ടോ ഡയോഡ്. എ ഫോട്ടോ ഡയോഡ് ഇസ് ബേസിക്കലി എ PN ജംഗ്ഷൻ ഓർ എ മെറ്റൽ സെമി കണ്ടക്ടർ കോണ്ടാക്ട് ഓപ്പറേറ്റഡ് അണ്ടർ റിവേഴ്സ് ബയാസ്. അല്ല, റിവേഴ്സ് ബയാസിലാണ് ഈ പറയുന്ന ഫോട്ടോ ഡയോഡ് ഉപയോഗിക്കുന്നത്. When an optical signal impinges on the photodiode, the depletion region serves to separate the photo-generated electron-hole pair and an electric current flows on the external circuit. For a high-frequency operation, the depletion region must be kept within to reduce the transit time. On the other hand, to increase the quantum efficiency, the depletion layer must be sufficiently thick to allow large fraction of the incident light of the observer. അതായത് ഈ ഫോട്ടോ ഡയോഡ് ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ നമ്മൾ മെറ്റൽ സെമി കണ്ടക്ടർ PN ജംഗ്ഷൻ ഓരോ മെറ്റൽ സെമി കണ്ടക്ടർ കോണ്ടാക്ട് ഓപ്പറേറ്റഡ് അണ്ടർ റിവേഴ്സ് ബയാസ്, ഒരു ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താ പറയുക, when the optical signal impinges on the photodiode, the depletion region serves to separate the photo generated electron. നമ്മുടെ ഈ ഡിപ്ലീഷൻ ലെയർ എന്ത് ചെയ്യുന്നു, ഈ ഉണ്ടാകുന്ന ജനറേറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺ ഹോൾ പെയറിനെ രണ്ട് ഭാഗത്തേക്കായിട്ടത് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നു. ഓക്കെ, ആ സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നത് കാരണം ഉണ്ടാകുന്ന ഒരു വോൾട്ടേജ് ലൈൻ അക്രോസ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു വോൾട്ടേജാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനെ ഡിറ്റക്ഷന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ഫോർ ഹൈ ഫ്രീക്വൻസി ഓപ്പറേഷൻ എന്തായിരിക്കണം, ഈ പറയുന്ന ജംഗ്ഷൻ, നമ്മുടെ ഈ പറയുന്ന ഈ ഫോട്ടോ ഡയോഡിൻ്റെ ജംഗ്ഷൻ എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കണം. വളരെ നാരോ ആയിട്ടുള്ള ഒരു റീജിയൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഹൈ ഫ്രീക്വൻസി ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാലോ ഈ വളരെ നാരോ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പറയുന്ന ലൈറ്റ് വന്ന് വീഴുന്നുള്ള സ്പേസ് വേണ്ടേ. അപ്പോൾ ആ സ്പേസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് കുറച്ച് തിക്കായിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ട്രേഡ് ഓഫ് ഉണ്ട്. ദർ ഇസ് എ ട്രേഡ് ഓഫ് ബിറ്റ്വീൻ ദ റെസ്പോൺസ് സ്പീഡ് ആൻഡ് ക്വാണ്ടം എഫിഷ്യൻസി. എഫിഷ്യൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ തിക്കായിരിക്കണം, സ്പീഡ് കൂടണമെങ്കിൽ തിന്നായിരിക്കണം. ഓക്കെ, അപ്പോൾ ആ അത്തരത്തിലുള്ള ക്വാണ്ടം എഫിഷ്യൻസി കാണിച്ചിരിക്കുന്ന വ്യത്യസ്ത മെറ്റീരിയൽസ് ഉണ്ടാക്കിയിരിക്കുന്ന ഡിവൈസ് എന്താ പറയുക, ഒരു ഡയഗ്രാമാണ് കാണിച്ചിരിക്കുന്നത്. ക്വാണ്ടം എഫിഷ്യൻസി ആൻഡ് അതിൻ്റെ വേവ് ലെങ്ത്. ഓക്കെ, ക്വാണ്ടം എഫിഷ്യൻസി. അപ്പോൾ നമ്മൾ LDR ഒക്കെ ഉണ്ടാക്കുന്നത് ഈ കാഡ്മിയം സൾഫൈഡ് പോലുള്ള കോമ്പൗണ്ട് കൊണ്ടാണ്. കാഡ്മിയം സൾഫൈഡ് നമ്മുടെ ഈ പറയുന്ന മത്സര പരീക്ഷകളൊക്കെ ചോദിക്കുന്നതാണ്. ഈ കാഡ്മിയം LDR ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ക്വസ്റ്റ്യൻസിൽ എക്സാമിൽ ഉണ്ടായിരുന്നതാണ്, ഫിസിക്സിൻ്റെ. ദ മെറ്റീരിയൽസ് യൂസ്ഡ് ടു മാനുഫാക്ചർ എന്താണ് LDR, എന്നാണ് കാഡ്മിയം സൾഫൈഡാണ് LDR ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഫിഗർ ഷോസ് ടിപ്പിക്കൽ പ്ലോട്ട് ഓഫ് ദ ക്വാണ്ടം എഫിഷ്യൻസി വേഴ്സസ്. ഒക്കെ ഒന്നുകൂടെ പറയാം. ദ ക്വാണ്ടം എഫിഷ്യൻസി ആസ് ദ മെൻഷൻഡ് പ്രീവിയസ്ലി ഇസ് ദ നമ്പർ ഓഫ് ഇലക്ട്രോൺ ഹോൾ പെയർ ജനറേറ്റഡ് ഫോർ ഈച്ച് ഇൻസിഡൻ്റൽ ഫോട്ടോ അല്ലേ. എന്താണ് ക്വാണ്ടം എഫിഷ്യൻസി എന്ന് പറയുന്നത്, ലൈറ്റ് വീഴുന്ന സമയത്ത് എന്തുമാത്രം ഇലക്ട്രോൺ ഹോൾ പെയർ ഉണ്ടാക്കുന്നു എന്നതനുസരിച്ചാണ് ക്വാണ്ടം എഫിഷ്യൻസി പറയുന്നത്. A figure shows typical plot of the quantum efficiency versus the wavelength for some high-speed photodiode. Note that the ultraviolet and visible region, the metal semiconductor photodiode shows good quantum efficiencies. എന്താണ് ultraviolet and visible region, metal semiconductor, സിങ്ക്, സൾഫൈഡ്, അങ്ങനെയുള്ള സംഗതികൾ എന്താണ്, AU സിലിക്കൺ, അതൊക്കെ എന്താണ് semiconductor photodiodes shows the good quantum efficiency. In the near infrared region ആണെങ്കിൽ സിലിക്കൺ ഫോട്ടോ ഡയോഡ് അല്ലേ. നമുക്ക് ഇൻഫ്രാറെഡാണ് ഡിറ്റക്ട് ചെയ്യേണ്ടതെങ്കിൽ അതെന്തായിരിക്കണം, സിലിക്കൺ കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിൽ കൂടുതൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. വിത്ത് ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിംഗ്
ഈ 100% അല്ലേ, ഫോട്ടോ ഡയോഡ് ക്യാൻ റീച്ച് 100% ക്വാണ്ടം എഫിഷ്യൻസി നിയർ ദ 0.8 to 0.9 മൈക്രോമീറ്റർ റീജിയൻ. ഇതാ നമ്മൾ ഇൻഫ്രാറെഡിൻ്റെ റീജിയൻ ഇതായിരുന്നല്ലോ, 0.8 to 0.9 ആ റേഞ്ചിലായിരുന്നു നമ്മൾ ഇൻഫ്രാറെഡിൻ്റെ വേവ് ലെങ്ത്ത്. അതുകൊണ്ട് തന്നെ ഇൻഫ്രാറെഡ് റീജിയൻ അതിൻ്റെ ഡിറ്റക്ഷൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്താണ്, സിലിക്കൺ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഫോട്ടോ ഡയോഡുകളായിരിക്കും. ഇൻ ദ 1 to 1.6 millimeter റീജിയൻ ആണെങ്കിൽ ജർമേനിയം ഫോട്ടോ ഡയോഡ്സ് ആൻഡ് ഗ്രൂപ്പ് 3 and 5 ഫോട്ടോ ഡയോഡ്സ് ഹാവ് ഷോൺ ഹൈ ക്വാണ്ടം എഫിഷ്യൻസീസ്. അപ്പം വ്യത്യസ്ത വേവ് ലെങ്ത്തുള്ള സിഗ്നൽസിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വ്യത്യസ്ത കോമ്പൗണ്ട് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഫോട്ടോ ഡിറ്റക്ടേഴ്സാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത്. ഫോർ ഈവൻ ലോങ്ങർ വേവ് ലെങ്ത് ഫോട്ടോ ഡയോഡ്സ് ആർ കൂൾഡ് ഫോർ ഹൈ എഫിഷ്യൻസി ഓപ്പറേഷൻ. അപ്പോൾ നമ്മൾ വളരെ കൂടിയ വേവ് ലെങ്ത് ഉള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ഒന്ന് എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, കൂൾ ചെയ്യണം. ഇനി പി എൻ ജംഗ്ഷൻ സോളാർ സെൽ, നമ്മുടെ ഈ മൊഡ്യൂളിൻ്റെ ലാസ്റ്റ് പോർഷനാണ് പി എൻ ജംഗ്ഷൻ സോളാർ സെല്ല്. പി എൻ ജംഗ്ഷൻ സോളാർ സെൽ കൺസിസ്റ്റിംഗ് ഓഫ് എ ഷാള ഓഫ് പി എൻ ജംഗ്ഷൻ ഫോംഡ് ഓൺ ദ സർഫേസ്, എ ഫ്രണ്ട് ഓമിക് കോണ്ടാക്ട് സ്ട്രൈപ്പ് ആൻഡ് ഫിംഗേഴ്സ്, a back omic contact that covers the entire back surface and an anti-reflection coating on the front surface. അതായത് മുകളിൽ കാണുന്ന ഈ ഒരു ഫിംഗേഴ്സ് കാണിച്ചിരിക്കുന്നത് എന്താണ്, ഒരു കോണ്ടാക്റ്റാണ്, ഓമിക് കോണ്ടാക്റ്റാണ് ഈ പറയുന്ന ഈ ഒരു ഫിംഗേഴ്സായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ എന്തുണ്ടായിരിക്കും, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ലെയർ ഉണ്ടായിരിക്കും. അതുപോലെ താഴെ എൻഡിൽ കാണുന്നത് ഉണ്ടോ, ഇതാണ് താഴെ കാണുന്നത് ബാക്ക് കോണ്ടാക്റ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ലെയർ ആയിരിക്കും. അതാണ് അനദർ ഓമിക് കോണ്ടാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴെ നിന്നുമാണ് നമ്മൾ കോണ്ടാക്റ്റ് എടുക്കുന്നത്. പക്ഷേ ഇതൊരു ഒപ്പക് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ലൈറ്റിന് കറക്റ്റായിട്ട് നമ്മുടെ ആക്റ്റീവ് മെറ്റീരിയലിലേക്ക് എത്തിക്കാൻ കഴിയില്ല, ആക്റ്റീവ് റീജിയനിലേക്ക് എത്തിക്കാൻ കഴിയാതെ വരും അല്ലേ. ഓക്കെ, പി എൻ ജംഗ്ഷനിലേക്ക് എത്തണം നമുക്ക് ലൈറ്റ്. അങ്ങനെയാണെങ്കിൽ എന്താണ്, ട്രാൻസ്പെറൻ്റ് ആക്കണം. ട്രാൻസ്പെറൻ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ കോണ്ടാക്ട്സ് കിട്ടില്ല. കോണ്ടാക്ട്സ് കിട്ടണമെങ്കിൽ ഇതുപോലുള്ള ഡിവൈസ് സംഗതികൾ ഉപയോഗിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഫിംഗേഴ്സായിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, അതാണ് പറയുന്നത്. പി എൻ ജംഗ്ഷൻ സോളാർ സെൽ കൺസിസ്റ്റിംഗ് ഓഫ് എ ഷാൾ ഓഫ് പി എൻ ജംഗ്ഷൻ ഫോംഡ് ഇൻ ദ സർഫേസ്, എ ഫ്രണ്ട് ഓമിക് കോണ്ടാക്ട് സ്ട്രൈപ്പ് ആൻഡ് ഫിംഗേഴ്സ്, എ ബാക്ക് ഓമിക് കോണ്ടാക്ട് ദാറ്റ് കവേഴ്സ് ദ എൻറ്റയർ ബാക്ക് സർഫേസ് ആൻഡ് ആൻ ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് ഓൺ ദ ഫ്രണ്ട് സർഫേസ്. അപ്പം താഴെ വെച്ചിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ കോട്ടിങ് ആയിരിക്കും ആൻറ്റി റിഫ്ലക്റ്റീവ് ആയിട്ടുള്ള ഒരു കോട്ടിങ് ആണ് നമ്മൾ കൊടുക്കുന്നത് ഓൺ ദ ഫ്രണ്ട് സർഫേസ്. എന്തിൻ്റെ ഫ്രണ്ട് സർഫേസിലാണ്, നമ്മൾ താഴെ വെക്കുന്ന മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് സർഫേസിൽ. ഓക്കെ, താഴെ വെക്കുന്ന സർഫേസ്. അതുപോലെ തന്നെ മുകളിൽ വെക്കുന്നതും ആൻറ്റി റിഫ്ലക്റ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. When the cell is exposed to the solar spectrum, a photon that has an energy less than the band gap Eg makes no contribution to the cell output. നെക്സ്റ്റ് നമുക്ക് മനസ്സിലാക്കാനുള്ള പി എൻ ജംഗ്ഷൻ സോളാർ സെല്ലാണ്. ഈ പി എൻ ജംഗ്ഷൻ സോളാർ സെല്ലിൽ നമ്മുടെ ഈ ടോപ്പിക് മൊഡ്യൂളിൻ്റെ ലാസ്റ്റ് പോർഷനാണ് പി എൻ ജംഗ്ഷൻ സോളാർ സെല്ല്. പി എൻ ജംഗ്ഷൻ സോളാർ സെൽ കൺസിസ്റ്റിംഗ് ഓഫ് എ ഷാൾ ഓഫ് പി എൻ ജംഗ്ഷൻ ഫോംഡ് ഓൺ ദ സർഫേസ്, എ ഫ്രണ്ട് ഓമിക് കോണ്ടാക്ട് സ്ട്രൈപ്പ് ആൻഡ് ഫിംഗേഴ്സ്. മുകളിൽ കാണാം നമുക്ക് എന്താണ്, ഒരു ഫിംഗേഴ്സ് ആൻഡ് സ്ട്രൈപ്സിൻ്റെ ഒരു ഓമിക് കോണ്ടാക്ട്സ് കാണാം. അതോടൊപ്പം തന്നെ ബാക്ക് ഓമിക് കോണ്ടാക്ട്സ് ദാറ്റ് കവേഴ്സ് ദ എൻറ്റയർ ബാക്ക് സർഫേസ് അല്ലേ. താഴത്ത് എന്താണ്, ഒരു ഓമിക് കോണ്ടാക്ട്സ്, അത് നമ്മുടെ ഈ പറയുന്ന പാനലിൻ്റെ അല്ലെങ്കിൽ പി എൻ ജംഗ്ഷൻ്റെ കംപ്ലീറ്റ് ഭാഗവും, പി എൻ ജംഗ്ഷൻ ബോട്ടം സൈഡ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ബോട്ടം സർഫേസ് വരുന്നത്. ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് ഓൺ ദ ഫ്രണ്ട് സർഫേസ്, അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു ആൻറ്റി റിഫ്ലക്ഷൻ സർഫേസ് കൂടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. When the cell is exposed to the solar spectrum, a photon that has an energy less than the band gap Eg makes no contribution to the cell output. അതായത് നമ്മുടെ ബാൻഡ് ഗ്യാപ്പ് എനർജിനേക്കാളും കുറവുള്ള ഒരു ഫോട്ടോനാണ് നമ്മുടെ ഈ സോളാർ സെല്ലിൽ വന്ന് പതിക്കുന്നതെങ്കിൽ അതിനെക്കൊണ്ട് യാതൊരുവിധ കാര്യം ഉണ്ടാവില്ല. അത് കാരണം ഒരു എനർജി, ഒരു ലൈറ്റും അല്ലെങ്കിൽ ഒരു കോൺട്രിബ്യൂഷനും അതുകൂടെ ചെയ്യാൻ കഴിയില്ല, സെൽ ഔട്ട്പുട്ട് ഒന്നും ഉണ്ടാവില്ല. എ ഫോട്ടോൺ ദാറ്റ് ഹാസ് എനർജി ഗ്രേറ്റർ ദാൻ Eg കോൺട്രിബ്യൂട്ട്സ് ആൻ എനർജി Eg ടു ദ സെൽ ഔട്ട്പുട്ട്. അപ്പം എന്ത് ചെയ്യണം,
എനർജി ബാൻഡിന് ഈക്വൽ ആയിട്ടുള്ള അല്ലേ, എനർജി ഗ്രേറ്റർ ദാൻ ഇ ജി കോൺട്രിബ്യൂട്ട്സ് ദ എനർജി ഇ ജി എനർജി ഗ്യാപ്പ് ഇ ജി ടു ദ സെൽ ഔട്ട്പുട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അതായത് നമ്മുടെ ഈ എനർജി ഗ്യാപ്പിനേക്കാൾ കൂടിയ ഒരു അളവിലുള്ള ഫോട്ടോൺസ് വന്ന് പതിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഈ സോളാർ സെല്ലിൻ്റെ സെൽ ഔട്ട്പുട്ടായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വോൾട്ടേജ് ജനറേറ്റ് ചെയ്യത്തുള്ളൂ. എനർജി ഗ്രേറ്റർ ദാൻ ഇ ജി ഈസ് വേസ്റ്റഡ് ആസ് ഹീറ്റ്. അപ്പോൾ നമ്മൾ ആ സോളാർ പാനലിൻ്റെ മുകളിൽ വന്ന് വീഴുന്ന ബാക്കി വരുന്ന എനർജി, അപ്പോൾ അതായത് ആ ജനറേറ്റ് ചെയ്യുന്ന ഇ ജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ പവർ എന്ന് പറയുന്നത് ആ എനർജി ഗ്യാപ്പിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു EMF ആയിരിക്കും പുറത്തേക്ക് നമുക്ക് കിട്ടുന്നത്. എന്നിരുന്നാലും ആ ബാക്കി വരുന്ന ഗ്രേറ്റർ ദാൻ പറഞ്ഞല്ലോ, അപ്പോൾ ബാക്കി വരുന്ന ഈ പറയുന്ന എനർജി എന്തായി പോകുന്നു, ഹീറ്റായിട്ട് പുറത്തേക്ക് പോകുന്നത് ആണ് ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ മുകളിൽ വെച്ചിരിക്കുന്ന ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് വെച്ചിട്ടുണ്ട്. ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്ന ലൈറ്റ് വീഴുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്ത് കളയാൻ പാടില്ല. അപ്പോൾ ഒന്നും കിട്ടില്ല, നമുക്ക് ഇതിനകത്ത് വന്ന് വീഴണം, നമ്മുടെ PN ജംഗ്ഷനിലേക്ക് ലൈറ്റ് എത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് ഉള്ള ഒരു സർഫേസ് ആയിരിക്കും മുകളിൽ വെച്ചിട്ടുണ്ടാവുക. ഓക്കെ, ക്രോസ് സെക്ഷൻ ഓഫ് സോളാർ സെൽ. എന്താണ് ക്രോസ് സെക്ഷനിൽ വരുന്നത്? ദ ബേസിക് സ്റ്റെപ്സ് ഇൻ ദ ഓപ്പറേഷൻ ഓഫ് ദ സോളാർ സെൽസ് ആർ ഏതാണ്? ദ ജനറേഷൻ ഓഫ് ലൈറ്റ് ജനറേറ്റഡ് കാരിയേഴ്സ് അല്ലേ, ഈ ലൈറ്റ് ജനറേറ്റഡ് കാരിയേഴ്സ് കാരണം ഉണ്ടാകുന്ന കാരിയേഴ്സ്. ദ കളക്ഷൻ ഓഫ് ദ ലൈറ്റ് ജനറേറ്റഡ് കാരിയേഴ്സ് ടു ജനറേറ്റ് എ കറണ്ട്. ഒരു കറണ്ട് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സ്റ്റേണൽ സർക്യൂട്ടിലേക്ക് എടുക്കുന്ന ഒരു പ്രൊസീജിയർ, കളക്ഷൻ ഓഫ് ലൈറ്റ് ജനറേറ്റഡ് കാരിയേഴ്സ് അല്ലേ. ദ ജനറേഷൻ ഓഫ് ലാർജ് വോൾട്ടേജ് അക്രോസ് ദ സോളാർ സെൽ. ദ ജനറേഷൻ ഓഫ് ദ ലാർജ് വോൾട്ടേജ് അക്രോസ് ദ സോളാർ സെൽ. അപ്പോൾ സോളാർ സെല്ലിന് അക്രോസ് നമുക്കൊരു വലിയൊരു എമൗണ്ട് ഓഫ് വോൾട്ടേജ് നമുക്ക് കിട്ടണം. ആൻഡ് ദ ഡിസിപ്പേഷൻ ഓഫ് ദ പവർ ഇൻ ദ ലോഡ് ആൻഡ് ദ പാരസൈറ്റിക് റെസിസ്റ്റേഴ്സ്. അപ്പോൾ റെസിസ്റ്റേഴ്സിന് അക്രോസ് അല്ലെങ്കിൽ ലോഡിന് അക്രോസോ ലോഡായിട്ട് കൊടുക്കുന്ന ഒരു ഡിവൈസിന് അക്രോസ് ഡിസിപ്പേറ്റ് ചെയ്യണം പവർ. അതാണ് ഈ പറയുന്ന ബേസിക് സ്റ്റെപ്സ് ഇൻ ദ ഓപ്പറേഷൻ ഓഫ് ദ സോളാർ സെല്ലിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. സോളാർ സെല്ലാണിത്. ഇത് എന്താ പറയുക, ബോട്ടം കോണ്ടാക്റ്റ് ആണ്. ഇതാണ് നമ്മുടെ ബേസ്, അതായത് നമ്മുടെ റീജിയൻ എന്ന് പറയുന്നത് ഫ്രണ്ട് കോണ്ടാക്റ്റ്. ഇത് എമിറ്ററാണ്. ആൻറ്റി റിഫ്ലക്ഷൻ കോട്ടിങ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എമിറ്ററാണ് നമ്മുടെ ജംഗ്ഷൻ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇലക്ട്രോൺ ഹോൾ പെയർ, ജനറേറ്റ് ചെയ്ത ഇലക്ട്രോൺ ഹോൾ പെയർ. ഇതാണ്, ഇവിടെ നിന്നാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നത്, കളക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ലൈറ്റ് ജനറേറ്റഡ് കറണ്ട്, ദ ജനറേഷൻ ഓഫ് കറണ്ട് ഇൻ സോളാർ സെൽ നോൺ ആസ് ദ ലൈറ്റ് ജനറേറ്റഡ് കറണ്ട്. ഇറ്റ് ഇൻവോൾവ്സ് ടു കീ പ്രോസസ്. ദ ഫസ്റ്റ് പ്രോസസ് ഈസ് ദ അബ്സോർപ്ഷൻ ഓഫ് ഇൻസിഡൻറ്റ് ഫോട്ടോൺ ടു ക്രിയേറ്റ് ഇലക്ട്രോൺ ഹോൾ പെയർ. The second process is the collection of these carriers by the PN junction. The carriers are separated by the action of the electric field existing at the PN junction. The light generated carrier flow through the external circuit. In the IV curve ആണ് current versus voltage curve. IV curve of a solar cell is the superposition of the IV curve of the solar cell diode, the dark with the light generated current. അപ്പോൾ ഡാർക്ക് കറണ്ടും ലൈറ്റ് ജനറേറ്റഡ് കറണ്ടും തമ്മിലുള്ളൊരു സൂപ്പർ പൊസിഷനാണ് നമ്മുടെ ഈ IV കർവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദ ലൈറ്റ് ഹാസ് ദ എഫക്റ്റീവ് ഷിഫ്റ്റിംഗ് ദ IV കർവ് ഡൗൺ ടു ദ ഫോർത്ത് ക്വാഡ്രൻറ്റ്. The light has the effect of shifting the IV curve down to the fourth quadrant where the power can extracted from the diode. Illuminating a cell adds to the normal dark current in the diode so that the diode law becomes എന്തായി മാറുന്നു, I equal to I0 exponential QV by NKT minus 1 minus IL. I0 എന്ന് പറയുന്നത് എന്താണ്, ഡാർക്ക് കറണ്ടാണ്. അതായത് കറണ്ട് ഇത് പിന്നെ എന്താ പറയുക പറയുന്നുണ്ട്, I എന്ന് പറയുന്നത് നെറ്റ് കറണ്ടാണ്. I0 എന്ന് പറയുന്നത് ഡാർക്ക് സാച്ചുറേഷൻ കറണ്ട്. V എന്ന് പറയുന്നത് അപ്ലൈഡ് വോൾട്ടേജ് അക്രോസ് ദ ടെർമിനൽ. നമ്മളിതിന് IV കർവ് കാണുന്ന സമയത്ത് ഒരു വോൾട്ടേജ് കൊടുക്കാറുണ്ട് അതിൽ അക്രോസ്, PN ജംഗ്ഷൻ ആണല്ലോ. അപ്പോൾ Q എന്ന് പറയുന്നത് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ഇലക്ട്രോൺ ജംഗ്ഷൻ, ഇലക്ട്രോൺ ചാർജ്, ബോൾസ്മാൻസ് കോൺസ്റ്റൻറ്റ്, T is the absolute temperature, ideality factor N, a number of between 1 and 2 which is typically increases as the current decreases. IL is the light generated current.
ഇനി അതിൻ്റെ ഐ വി കർവിൽ നോർമൽ കർവാണെങ്കിൽ നമ്മളൊരു സപ്ലൈ കൊടുത്തു പി എൻ ജംഗ്ഷൻ ആണെങ്കിൽ നമ്മൾ നോർമൽ പി എൻ ജംഗ്ഷൻ്റെ ഒരു ഇത് കിട്ടും. വിത്തൗട്ട് ഇലിമിനേഷൻ എ സോളാർ സെൽ ഹാസ് ദ സെയിം ഇലക്ട്രിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് ആസ് എ ലാർജ് ഡയോഡ്. ഇനി ഒരു ലൈറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നു, അതിൻ്റെ കർവ് താഴേക്ക് വരുന്നു, തേർഡ് ക്വാഡ്രൻ്റ് ഫോർത്ത് ക്വാഡ്രൻ്റിലേക്ക് വരുന്നു. വെൻ ലൈറ്റ് ഷൈൻസ് ഓൺ ദ സെൽ ദ ഐ വി കർവ് ഷിഫ്റ്റ് ദ സെൽ ബിഗിൻസ് ടു ജനറേറ്റ് പവർ ജനറേറ്റ് ചെയ്യുന്നു. ഓക്കെ, ദ ഗ്രേറ്റർ ദ ലൈറ്റ് ഇൻറ്റൻസിറ്റി ദ ഗ്രേറ്റർ ദ എമൗണ്ട് ഓഫ് ഷിഫ്റ്റ്. അപ്പോൾ നമുക്കവിടെ ഈ പറയുന്ന ഇങ്ങനെ വരുന്ന സമയത്താണ് പവർ ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സിൻസ് ദ സെൽ ജനറേറ്റിംഗ് പവർ ദ കൺവെൻഷൻ ഈസ് ദ ഇൻവെർട്ട് ദ കറണ്ട് ആക്സിസ്. സിൻസ് ദ സെൽ ഈസ് generating power, the convention is the invert in the cell current axis. ഓക്കെ, കറണ്ട് ആക്സിൽ ഇത് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് കാണിക്കേണ്ടത്. ഇതാണ് നമ്മുടെ ഐ വി കർവ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ദ കറണ്ട് ഈസ് സീറോ ദ സോളാർ, ഇനി ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. പി എൻ ജംഗ്ഷൻ സോളാർ സെല്ലിൻ്റെ ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ്. ദ കറണ്ട് ഈസ് സീറോ ദ സോളാർ സെൽ ഡെലിവേഴ്സ് മാക്സിമം വോൾട്ടേജ്. ദ ഔട്ട്പുട്ട് പവർ ഈസ് ഈക്വൽ ടു സീറോ. അല്ലേ, കറണ്ട് സീറോ അല്ലേ ഓപ്പൺ സർക്യൂട്ടിൽ, വോൾട്ടേജ് മാക്സിമം ആയിരിക്കും. അപ്പോൾ വോൾട്ടേജ് മാക്സിമം ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഇങ്ങനെ കെ ടി ബൈ ക്യൂ എൽ എൻ ഇൻറ്റു ഐ എൽ ബൈ ഐ എസ് കിട്ടും. ഹെൻസ് ഫോർ എ ഗിവൺ ഐ എൽ വി ഒ സി ഇൻക്രീസസ് ലോഗരിതമിക്കലി വിത്ത് ദ ഡിക്രീസ് ഇൻ ദ സാച്ചുറേഷൻ കറണ്ട് ഐ എസ്. ദ ഔട്ട്പുട്ട് പവർ ഇസ് ഗിവൺ ബൈ പി ഈക്വൽ ടു ഐ വി ഐ എസ് ഇൻറ്റു വി ഇ റൈസ് ടു ക്യൂ യു ബൈ കെ ടി മൈനസ് 1 മൈനസ് ഐ എൽ ഇൻറ്റു വി. ഇനി ഷോർട്ട് സർക്യൂട്ട് കറണ്ട്. ദ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ഈസ് ദ കറണ്ട് ത്രൂ ദ സോളാർ സെൽ വെൻ ദ വോൾട്ടേജ് അക്രോസ് ദ സോളാർ സെൽ ഇസ് സീറോ. വെൻ ദ സോളാർ സെൽ ഈസ് ഷോർട്ട് സർക്യൂട്ടഡ്, അതാണ് സംഭവം. സോളാർ സെല്ലിൻ്റെ രണ്ട് എൻഡും, അത് രണ്ട് ഔട്ട്പുട്ടും, അതായത് പി റീജിയനും എൻ റീജിയനും നമുക്ക് രണ്ട് കോൺടാക്റ്റ് ഉണ്ടല്ലോ, ആ കോൺടാക്റ്റ് നമ്മൾ ഷോർട്ട് ചെയ്യുക. ആ സമയത്താണ്, അത് ഓപ്പൺ ആയ സമയത്താണ് ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജും. ഷോർട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് ഒന്ന് മനസ്സിലാക്കണം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അക്രോസ് വരുന്ന റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ആയിരിക്കും. കാരണം അതിനകത്ത് ഒന്നും വെക്കുന്നില്ലല്ലോ, ഇൻഫിനിറ്റ് റെസിസ്റ്റൻസ് ആയിരിക്കും. ലോഡ് വളരെ കുറവാണ്, അതായത് സീറോ ആണെന്ന് പറയുന്നത്. ലോഡ് സീറോ ആണ്, ഇൻഫിനിറ്റ് റെസിസ്റ്റൻസ് ആണ്. ലോഡ് എന്ന് പറയുന്നത് കറണ്ടിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കറണ്ടിനെ ആസ്പദമാക്കിയാണ് നമ്മൾ ലോഡ് പറയുന്നത്. കറണ്ട് കൂടുമ്പം നമ്മൾ ലോഡ് കൂടുകയെന്ന് പറയും. അല്ല, രാത്രി കാലങ്ങളിൽ ലോഡ് കൂടുതലെന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? കറണ്ട് കൂടുതൽ ഉപയോഗിക്കുന്ന സമയമാണെന്നാണ് മീനിങ്. അതാണ് ലോഡ് കൂടുകയെന്ന് പറയുന്നത്. അപ്പം ഈ സോളാർ പാനലിൻ്റെ രണ്ട് എൻഡ്, നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്ന രണ്ട് ടെർമിനലും ഓപ്പൺ ആക്കി വെച്ചാൽ സംഭവിക്കുക, അതിന് അക്രോസ് ഉള്ളത് പിന്നെ എയർ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഇൻഫിനിറ്റ് റെസിസ്റ്റൻസ് ഉണ്ടാവുക, കണ്ടക്ടിവിറ്റി കുറവായിരിക്കും, കറണ്ട് സീറോ ആയിരിക്കും അല്ലേ. അങ്ങനെയാണെങ്കിൽ വോൾട്ടേജ് മാക്സിമം ആയിരിക്കും. ആ കണ്ടീഷനാണ് നമ്മൾ ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്ത് എടുക്കുകയാണ്? ഷോർട്ട് സർക്യൂട്ട് കറണ്ട് എടുക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? രണ്ട് ടെർമിനൽ നമ്മൾ തമ്മിൽ ഷോർട്ട് ചെയ്യണം. ആ സമയത്ത് റെസിസ്റ്റൻസ് സീറോ ആണ്. നേരത്തെ നമ്മൾ റെസിസ്റ്റൻസ് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞു, അതിനക്രോസുള്ള റെസിസ്റ്റൻസ് ഒന്നും വെച്ചിട്ടില്ല. അവിടെ എയർ ആണുള്ളത്, എയറിൻ്റെ റെസിസ്റ്റൻസ് ഇൻഫിനിറ്റി ആണ്. ഇവിടെ ഷോർട്ടാക്കുന്ന സമയത്ത് റെസിസ്റ്റൻസ് സീറോ ആണ്, ഒന്നുമില്ല, റെസിസ്റ്റൻസ് സീറോ ആണ്. ലോഡ് ഹൈ ആണ്, ലോഡ് ഇൻഫിനിറ്റി ആണ് അല്ലേ. അപ്പോൾ ആ സമയത്ത് ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയാം. ലോഡ് ഇൻഫിനിറ്റി ആകുമ്പോഴാണ് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്ന ആ ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നത്. അപ്പം എന്താണ്? ദ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ഈസ് ദ കറണ്ട് ത്രൂ ദ സോളാർ സെൽ വെൻ ദ വോൾട്ടേജ് അക്രോസ് ദ സോളാർ സെൽ ഈസ് സീറോ. When the solar cell is short circuited, usually written in ISC. The short circuit current is shown in the IV curve below. അതാണ് ഷോർട്ട് സർക്യൂട്ട് കറണ്ട്, ISC എന്ന് പറയുന്നത്. മാക്സിമം കറണ്ട്, മാക്സിമം വോൾട്ടേജ് എന്ന് പറയുന്നത് എന്താണ്? IVOC ആണ്. ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് ആണ് മാക്സിമം വോൾട്ടേജ്. മാക്സിമം കറണ്ട് എന്ന് പറയുന്നത് എന്താണ്? ISC ആണ്. ഓക്കെ, അതാണ് VOC ആൻഡ് ISC. The short circuit current ISC is the short circuit current density JSC times the cell area. എന്താണ് ഷോർട്ട് സർക്യൂട്ട് കറണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ദ ഏരിയ ഓഫ് ദി സോളാർ സെൽ, ദ നമ്പർ ഓഫ് ഫോട്ടോൺസ്, ദ സ്പെക്ട്രം ഓഫ് ദി ഇൻസിഡൻറ്റ് ലൈറ്റ്, ദ ഓപ്റ്റിക്കൽ പ്രോപ്പർട്ടീസ്, ദ കളക്ഷൻ പ്രോബബിലിറ്റി. ഇത്രയാണ് ഈ ഷോർട്ട് സർക്യൂട്ട് കറണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന 5 കാര്യങ്ങൾ. അതൊക്കെയാണ് ടു റിമൂവ് ദ ഡിപ്പെൻഡൻസ് ഓഫ് ദ സോളാർ സെൽ ഏരിയ. ഇറ്റ് ഈസ് മോർ കോമൺ ടു ലിസ്റ്റ് ദ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ഡെൻസിറ്റി റാദർ ദാൻ ദ ഷോർട്ട് സർക്യൂട്ട് കറണ്ട്. ISC from the solar cell is directly dependent on the light intensity is discussed effect of the light intensity. For most solar cell measurement, the spectrum is standardized to the AM 1.5 spectrum.
of the optical properties of the solar cell, absorption and reflection of the solar cell ആണ് optical properties, and the collection probability ഏതാണ് the of the probability of the solar cell, the collection probability of the solar cell, which depends chiefly on the surface passivation and the minority carriers lifetime in the base. ഈ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ആൻഡ് ഇക്വേഷൻ ആണ് പറയാൻ പോകുന്നത്. ഇൻ സെൽ വിത്ത് എ പെർഫെക്റ്റ്ലി പാസിവേറ്റഡ് സർഫേസ് ആൻഡ് ദി യൂണിഫോം ജനറേഷൻ, ദ ഇക്വേഷൻ ഫോർ ദ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ക്യാൻ ബി അപ്രോക്സിമേറ്റഡ് ആസ് എന്താണ് ജെ എസ് എന്ന് പറയുന്നത് ക്യൂ ജി എൽ എൻ പ്ലസ് എൽ പി ആണ്. ഐ എസ് എന്ന് പറഞ്ഞാൽ ജെ എസ് സി ഇൻറ്റു എ ആണ് ഐ എസ് എന്ന് പറയുന്നത്, മൈനസ് ക്യൂ എ ജി ഇൻറ്റു എൽ എൻ പ്ലസ് എൽ പി, വെർ എ ഇസ് ദ ഏരിയ, ജി ഇസ് ദ ജനറേഷൻ റേറ്റ് ആൻഡ് എൽ എൻ ആൻഡ് എൽ പി ആർ ദ electron and hole diffusion length respectively. Negative sign indicates the current flows in the reverse direction. അല്ലേ നമുക്ക് ഓക്കെ, diffusion length is the average length carrier moves between the generation and the recombination. Semiconductor materials that are heavily doped have the greater the recombination rates and consequently have shorter diffusion length. ഡിഫ്യൂഷൻ ലെങ്ത് എന്ന് പറയുന്നതാണ് ഒരു കാരിയർ ഉണ്ടായിട്ട് അത് റീകമ്പൈൻ ചെയ്യുന്ന സമയം വരെ അത് എന്തുമാത്രം ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ലെങ്ത്താണ് ഈ പറയുന്ന ഡിഫ്യൂഷൻ ലെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ഒന്നുകൂടെ നോക്കുകയാണ്. പി ഈക്വൽ ടു ഐ വി നമ്മൾ ഇക്വേഷൻ കണ്ടു. ദ കണ്ടീഷൻ ഫോർ മാക്സിമം പവർ ഈസ് ഒബ്റ്റെയിൻഡ് വെൻ ഡി പി ബൈ ഡി വി is equal to 0 or Vm is equal to approximately equal to VOC minus Vm is equal to അല്ലെങ്കിൽ approximately equal to VOC minus KT ln by Q 1 minus 1 plus QVM by KT. അവൻ നോക്കുന്ന സമയത്ത് പി എന്ന് പറയുന്നത് അതായത് ആവറേജ് പവർ, മാക്സിമം പവർ, ആവറേജ് അല്ല മാക്സിമം പവർ ഔട്ട്പുട്ട് എന്താണ് ഐ എം ഇൻറ്റു വി എം ആണ്. ഐ എൽ ഇൻറ്റു വി ഒ സി കെ ടി ബൈ എൽ എൻ, വി ഒ സി മൈനസ് കെ ടി ബൈ ക്യൂ എൽ എൻ 1 മൈനസ് ക്യൂ വി എം ബൈ കെ ടി മൈനസ് കെ ടി ബൈ ക്യൂ. The maximum voltage that solar cell can develop VOC ആണ് പറഞ്ഞതാണ്. Maximum current of the solar cell is ISC ആണ്. If the solar cell could simultaneously deliver the maximum voltage and the maximum current, അല്ലേ നമുക്ക് നമ്മുടെ എയിം എന്താണ് മാക്സിമം കറണ്ടും മാക്സിമം വോൾട്ടേജും സൈമിൾട്ടേനിയസ് ആയിട്ട് നമുക്ക് കിട്ടണം. The maximum power would be എന്തായിരിക്കും PMM is equal to VOC and ISC. The actual power is given, നമുക്ക് എന്താ കിട്ടുന്നത്, ഇതാണ് നമുക്ക് കിട്ടേണ്ടത്, പക്ഷേ ഇത് കിട്ടുമോ ഇല്ല. PM is equal to Vm into Im. The solar cell fill factor is thus defined as എന്താണ് Im Vm divided by ISC into Vs. അതായത് മാക്സിമം Im into Vm divided by short circuit current into open circuit current. Maximum current and maximum voltage divided by ISC into VOC. The fill factor is the ratio of the maximum power to the percent rectangle of the ISC and VOC. ഇതാണ് ISC and VOC നമ്മൾ നേരത്തെ കണ്ടതാണ്. ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജും ക്ലോസ്ഡ് സർക്യൂട്ട് ഷോർട്ട് സർക്യൂട്ട് കറണ്ടും. അപ്പോൾ IM VM ഡിവൈഡ് ബൈ ISC ഇൻറ്റു VOC. അപ്പോൾ നമുക്ക് എന്ത് കാണാം, ഫിൽ ഫാക്ടർ ഇസ് ഈക്വൽ ടു IM ഇൻറ്റു VM ഡിവൈഡ് ബൈ IL VOC. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇക്വേഷൻ 1 മൈനസ് കെ ടി ബൈ ക്യൂ വി ഒ സി എൽ എൻ ഇൻറ്റു 1 പ്ലസ് ക്യൂ വി എം ബൈ കെ ടി 1 മൈനസ് കെ ടി ബൈ ക്യൂ വി ഒ സി എന്നിതാ. എ സോളാർ സെൽ എനർജി കൺവേർഷൻ എഫിഷ്യൻസി ഈറ്റ ഈസ് ദ പെർസെൻറ്റേജ് ഓഫ് പവർ കൺവേർട്ടഡ് ഫ്രം ദ അബ്സോർബ്ഡ് ലൈറ്റ് ടു ദ ഇലക്ട്രിക്കൽ എനർജി. അല്ലേ നമുക്ക് അറിയാം എഫിഷ്യൻസി എന്ന് പറയുന്നത് ദ പെർസെൻറ്റേജ് ഓഫ് പവർ കൺവേർട്ടഡ് ഫ്രം ദ അബ്സോർബ്ഡ് ലൈറ്റ് ടു ഇലക്ട്രിക്കൽ എനർജി. അതാണ് നമ്മുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത്. എന്തുമാത്രം ലൈറ്റിനെ ഇലക്ട്രിക്കൽ എനർജിയൊക്കെ കൺവേർട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത്. ദ പവർ കൺവേർഷൻ എഫിഷ്യൻസി ഓഫ് എ സോളാർ സെൽ ഇസ് ഗിവൺ ബൈ ഫിൽ ഫാക്ടർ ഇൻറ്റു IL ഇൻറ്റു VOC ഡിവൈഡ് ബൈ PN. അല്ലേ അതാണ് PN നമ്മൾ കണ്ടതാണ്. PN എന്ന് പറയുന്നതാണ് ലൈറ്റ് ഇൻറ്റൻസിറ്റി ആയിരിക്കും. PN എന്ന് പറയുന്നത് ലൈറ്റ് പവർ ഓഫ് ഇൻറ്റൻസിറ്റി ലൈറ്റ് ഇൻറ്റൻസിറ്റിയാണ് ഈ പറയുന്ന PN എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ലെക്ചർ. നമ്മുടെ മൊഡ്യൂൾ ഇവിടെ അവസാനിക്കുകയാണ്, സെക്കൻഡ് മൊഡ്യൂൾ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് മൊഡ്യൂൾ അവസാനിച്ചു, തേർഡ് മൊഡ്യൂൾ അവസാനിച്ചു, ഫോർത്ത് മൊഡ്യൂൾ അവസാനിച്ചു. അപ്പോൾ നമ്മുടെ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് വഴിയോ അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് വഴിയോ അറിയിക്കുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, താങ്ക് യു.